ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഫാമിലി വ്ളോഗേഴ്സ്, അതായത് നമ്മുടെ യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയ ഫാമിലി വ്ളോഗേഴ്സിനെ പറ്റി പൊതുവെ ഞാൻ അവരുടെ വിഷയം എടുക്കാറില്ല. ഒന്ന് രണ്ട് പ്രമാദമായ വിഷയങ്ങൾ എടുത്തിട്ടുണ്ട്. അത് എടുക്കാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരാരും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അവരുടെ കണ്ടന്റ് ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ പോകുന്ന ആൾക്കാരാണ്. പൊതുവെ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നവർ, ഞാൻ എൻ്റെ ചാനലിൽ റിയാക്ഷനും ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഓൺ കണ്ടന്റ് സ്കിറ്റുകൾ സംഭവങ്ങൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സ്കിറ്റുകളും കണ്ടന്റുകളൊക്കെ ചെയ്യുമ്പോഴും വ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ അതെപ്പോഴും നമുക്ക് ചെയ്യാൻ അത്രത്തോളം എഫേർട്ട് നമ്മളെടുക്കണം. സോ റിയാക്ഷൻ വീഡിയോ ആകുമ്പോഴത്തേന് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ സാമൂഹിക സാംസ്കാരിക വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. കൂടുതലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, പ്രമാദമാകുന്ന സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ പ്രതികരിക്കാറുണ്ട്. സോ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ കൂട്ടത്തിൽ ഏറ്റവും അജയ്യരായി തുടരുന്ന മറ്റാർക്കും ഇല്ലാത്ത സക്സസ് നേടിയെടുത്ത ആൾക്കാർ ബിജു എന്നാണ്. കെൽ ബിജുവിനെ പറ്റി, അവരുടെ റവന്യൂവിനെ പറ്റി ഞാൻ നേരത്തെ എന്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വലിയ രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. എന്നാൽ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ മാത്രം ലക്ഷ്യമിട്ട് അവരിലൂടെ അന്നം കണ്ടെത്തുന്ന, അതായത് കൂടുതൽ അന്നം കണ്ടെത്തുന്ന പ്രമുഖ യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മുടെ വിശ്വപ്രസ്ഥ നവോത്ഥാന നായകൻ കൂടിയായ ഇസ്മി കേസ് എന്ന് പറയുന്ന യൂട്യൂബർ, എനിക്ക് പേഴ്സണലി ദേഷ്യമൊന്നും ഇല്ല, അവരുടെയൊക്കെ രീതികൾ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സായി കൃഷ്ണ, നമ്മുടെ സുഹൃത്തോടാണ് സീക്രട്ട് ഏജന്റ്, അദ്ദേഹമൊക്കെ ഫാമിലി വ്ളോഗേഴ്സിനെ ലക്ഷ്യമിട്ട് ഫാമിലി വ്ളോഗേഴ്സിനെ നേരെയാക്കാൻ വേണ്ടി അക്ഷീണം, ജന്മം തന്നെ അക്ഷീണം പ്രയത്നിക്കുന്ന, ജീവിതം തന്നെ മാറ്റിവെച്ച് ഒഴിഞ്ഞുവെച്ച വ്യക്തികളാണ്. എന്നാൽ ഇവരൊന്നും ഈ പറഞ്ഞ ബിജു ഒരു കശ്മലിനാണ്, ഗാർഗിയ പീഡകനാണ് എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പ്രമുഖ യൂട്യൂബേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പുതിയ യൂട്യൂബർ, ഒരു പുതിയ യൂട്യൂബിലെ ഒരു പെൺകുട്ടി, നമുക്കറിയാവുന്ന കൊച്ചു തന്നെയാണ്, ഈ കൊച്ച് ഒരു വീഡിയോ ചെയ്തു. അതായത് കെ എൽ ബ്രോ ബിജുവിനെ പറ്റി കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ, നെഗറ്റീവായിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ് വീഡിയോ ചെയ്തു. ആ വീഡിയോക്ക് അത്യാവശ്യം റീച്ച് വന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ വലിയ രീതിയിൽ വിവാദമായി. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്? ഈ കെ ബിജു എന്ന് പറയുന്ന, ബിജു റിദിക് എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു കശ്മലിനാണോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു ഗാർഹിക പീഡകനാണ്, കവിത എവിടെ പീഡനം ഏറ്റുവാങ്ങുന്നു എന്ന തരത്തിൽ വളരെ അടുത്ത് നിന്ന ആളുകൾ വരെ പറയുന്നു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? എന്താണ് കെ ബിജുവിന്റെ കുടുംബത്തിൽ നടക്കുന്നത്? തീർച്ചയായും നമുക്ക് അന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതിനൊട്ടും മടി കാണിക്കേണ്ട, പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനുള്ളതുകൊണ്ട്. എന്നാൽ എനിക്ക് കിട്ടുന്നത് അമൂല്യമായ, വിലമതിക്കാനാകാത്ത നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനാണ്. സോ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം പോയി നോക്കിയത് വിശ്വപ്രസ്ഥ ബ്ലോഗറായ നമ്മുടെ സായി കൃഷ്ണൻ എന്ത് പറയുന്നു നോക്കിയപ്പോഴത്തേന് ഏതാണ്ട് 35 മിനിറ്റോളം അദ്ദേഹം ഇതിനെക്കുറിച്ച് വാചാലനാകുന്നു. ഈ ചെറുക്കൻ ഒരു പണിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്പസമയം ഈ ഭാര്യ സ്നേഹമായിട്ടൊക്കെ സമയം ചെലവഴിക്കും മോനെ, എനിക്ക് വലിയ ദാർഘ്യമുണ്ടാകുന്നത് ഞാൻ കാണാൻ പോയില്ല. പെൺകുട്ടിയുടെ ആരോപണം കണ്ടു. പ്രധാനമായും ആ ആരോപണം ഉന്നയിച്ച വ്യക്തി റഷ്യ എന്ന് പറയുന്ന ബിജുവിന്റെ കൂടെ എന്ന ആളാണെന്നാണ് പറയുന്നത്. ആ വ്യക്തി എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്? ആ വ്യക്തിയുടെ ആരോപണത്തിൽ കഴമ്പുണ്ടോ? അത് തന്നെയാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് റഷീദ് ബിജുവിനെ തള്ളിപ്പറഞ്ഞത്? തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ പെൺകുട്ടിയുടെ വീഡിയോ വളരെ ക്യുക്കായിട്ടൊന്ന് കേട്ടതിന് ശേഷം എന്താണ് ഇതിൽ സംഭവിച്ചെന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഒരു പിക്ചർ കിട്ടും. ഹായ്, ഞാൻ കെ എൽ ബ്രോന്റെ ഒപ്പരുള്ള ാണ്, അറിയായിരിക്കും. പിന്നെ നിങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ വീഡിയോയിൽ കുറേ സത്യങ്ങളുണ്ട്, അതിൻ്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ അതിൻ്റെ ഇപ്പം എനിക്ക് കുറച്ച് തിരക്കിലാണ്. അതായത് ഈ റഷ്യ എന്ന് പറയുന്ന ആള് ബിജുവിന്റെ കൂടെ നിന്ന ആളാണെന്ന് പറയുന്നു. ബിജുവിന് ക്യാമറയും മറ്റു സാധനങ്ങളും ഒക്കെ മേടിച്ചു കൊടുത്ത ആളാണെന്ന് പറയുന്നു. അങ്ങനെ ചെയ്തെങ്കിൽ, തീർച്ചയായും അങ്ങനെ ഒരു എഫേർട്ട് അദ്ദേഹം എടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രവൃത്തി അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ബിജു തീർച്ചയായും അതിന് പകരം നൽകണം. ബിജുവിന്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. ബിജുവിന്റെ ഇല്ലായ്മയിൽ ബിജുവിനെ സഹായിച്ച വ്യക്തിയാണെങ്കിൽ, ഈ പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ, തീർച്ചയായും അതിന്റെ പ്രതിഫലം ബിജു ചെയ്തിരിക്കണം. എന്നോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇനി റഷീദ് ഏത് സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടിയുമായി കോൺടാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷീദ് ബിജുവുമായി തുടക്കിയതിനു ശേഷം റഷീദ് ഇങ്ങനെ പരതി, യൂട്യൂബ് ആകെ പരതിയിട്ടും ഈ കെ എൽ ബിജുവിനെ മോശമായി പറയുന്ന ഒരു യൂട്യൂബറെയും കാണാൻ സാധിച്ചില്ല. ഒരു യൂട്യൂബറും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇവരാരും മോശം പറയാറില്ല, ഇവരാരെയും ദ്രോഹിക്കാൻ വരുന്നവരല്ല, ഇവരാരെക്കുറിച്ച് അഭിപ്രായം പറയാൻ വരുന്നേയില്ല. സോ ഇവരെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഷീടോക്സ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു ചാനൽ ഈ പറഞ്ഞ റഷീദ് മോന് കാണാൻ സാധിച്ചു. അങ്ങനെ റഷീദ് മോൻ ഉടനെ ഷീടോക്സിനെ ബന്ധപ്പെട്ടു, കാര്യങ്ങൾ സംസാരിച്ചു. റഷീദ് വളരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ആരെങ്കിലും ഒന്ന് ഇദ്ദേഹത്തെ മോശമാക്കി പറയുകയാണെങ്കിൽ അവരെ ഇന്ന് കോൺടാക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ള രീതിയിൽ വളരെ വേവലാതിയോടെ ഇരിക്കുമ്പോഴാണ് ഷീടോക്സിനെ കാണുന്നത്. ആ ഷീടോക്സിനോട് പറഞ്ഞ കാര്യങ്ങൾ ഷീടോക്സ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഇപ്പോഴും ആ എളിമയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്ന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ അടവല്ലേ ബിജുവിന്റെയും ഫാമിലിന്റെയും എന്ന് ഞാൻ എന്റെ ആദ്യം ചെയ്ത വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മറുപടി ഞാൻ ഇപ്പൊ തന്നെ പറയാം. നേരെ മറിച്ച് ഈ ബിജുവും ഭാര്യയും വളരെ ആഡംബരം കാണിച്ച് തങ്ങൾ ആദ്യം വ്ളോഗ് ചെയ്ത രീതിയിലല്ല വലിയ രീതിയിലൊരു മാറ്റം, അതായത് പണ്ട് വ്ളോഗ് ചെയ്ത ബിജുവിനെയും കവിതയും കാണുമ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറുന്നുവെങ്കിൽ തീർച്ചയായും അവരെ ആൾക്കാർ തള്ളക്കി വിളിച്ചേനെ. സംശയമില്ലാത്ത കാര്യമാണ്, അങ്ങനെ തള്ളക്കിയുള്ള കേൾക്കുന്ന നിരവധി വ്ളോഗേഴ്സ് നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിലുണ്ട്.
അല്പം ഐശ്വര്യം വരുമ്പോൾ അർദ്ധരാത്രി കൊട പിടിക്കുക, പുര കത്തുമ്പോൾ മഴ വിട്ടു. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു ബ്ലോഗർ, അതായത് ഒരു ബെൻസ് കാറ് യു പിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വലിയ രീതിയിൽ ആഡംബരം കാണിക്കുവാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം? മറ്റേ 10-12 ലക്ഷം രൂപയാവത്തുള്ളൂ ബെൻസ് കാറ് യു പിന്ന് എടുക്കാൻ വേണ്ടി. ആ പൈസ ഉണ്ടെങ്കിൽ മാരുതിയുടെ ഫ്രോങ്സോ ഗ്രാൻഡ് വിറ്റാറിയോ അല്ലെങ്കിൽ ഈതണക്കുള്ള കിയയുടെ ഒക്കെ വണ്ടികൾ ഇവിടെ എടുക്കാമല്ലോ, പുതിയ വണ്ടി എടുക്കാമല്ലോ. എന്തിനാണ് ഇങ്ങനെ ആഡംബരം കാണിച്ചിട്ട് എന്തിനാണ് പ്രയോജനം? സ്വാതന്ത്ര്യം കാണിക്കാതെ വളരെ മാന്യമായി ഡിസിപ്ലിനായി ജീവിച്ചു പോകാൻ ബിജുവിന് അറിയാം. അല്ലെങ്കിൽ തള്ളക്കുള്ളി കേൾക്കുമെന്നും തന്റെ സപ്പോർട്ട് കുറയുമെന്നും ബിജുവിന് അറിയാം. അത് ബിജു ചെയ്യുന്നു. അതിന് ബിജുവിന് ഒരു ഷേക്കാനാണ് കൊടുക്കേണ്ടത്. ബിജുവിന് ബുദ്ധി ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാകുന്നു. ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഈ കൊച്ചിന്റെ ആദ്യകാലത്തെ വീഡിയോ നിങ്ങൾ നോക്കുക. ആദ്യകാലത്ത് ഈ കൊച്ചിന്റെ അപ്പിയറൻസ്, ഈ ഷീടോക്സിന്റെ അപ്പിയറൻസ് നോക്കുക. ഏതാണ്ട് 2000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഇദ്ദേഹത്തിന്റെ മാറ്റം, ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിക്കാം. ഈ രണ്ടും തമ്മിലുള്ള മാറ്റം വലിയ മാറ്റമാണ്. കുറച്ചുകൂടെ മേക്കപ്പ് ഇട്ടിരിക്കുന്നു, കുറച്ചുകൂടെ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു, മുടി സ്ട്രെയിറ്റ് ചെയ്തിരിക്കുന്നു, നല്ല രീതിയിൽ ഒരുങ്ങിയിരിക്കുന്നു, വലിയ രീതിയിലുള്ള മാറ്റം പൊടുന്നനെ വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഷീടോക്സ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാനുള്ള സ്ഥിതി, ഒരുപക്ഷെ ചന്ദ്രനിലായിരിക്കും ഷീടോക്സ് ഇരിക്കുന്നത്. ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നതല്ല. സോ അത്തരം ഒരു മാറ്റം ഈ പറഞ്ഞ ബിജുവിന്റെ ഭാഗത്തുണ്ടായില്ല. അതിന്റെ പ്രധാന കാരണം ബിജുവിന് ബുദ്ധിയുണ്ട്, ബിജുവിന് ആൾക്കാരുടെ തള്ളക്കുള്ളി കേൾക്കാൻ താല്പര്യമില്ല, ബിജുവിന്റെ കുടുംബക്കാർക്കും തള്ളക്കുള്ളി കേൾക്കരുത് എന്ന് നിർബന്ധം ബിജുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിജു ഇപ്പോഴും ആ ഒരു ലെവലിൽ നിൽക്കുന്നത്. ബിജുവിന് വ്യൂസ് വേണമെങ്കിലും സപ്പോർട്ട് വേണമെങ്കിലും ബിജു പഴയ ലെവലിൽ നിന്നാൽ മാത്രമേ കഴിയൂ എന്ന് ബിജുവിന് നല്ല ബോധ്യമുണ്ട്. ഞങ്ങളെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് ചോദിക്കലുണ്ട്. അത് മാത്രല്ല കുറെ കാര്യങ്ങൾ, പക്ഷെ നമുക്കങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പറയലും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴുള്ള ആൾക്കാരല്ലേ. ഇത് എവിടുന്നാന്ന് എന്താണ് പറയാ, അപ്പുറം പോയിട്ട് ഇതാക്കുവാന്ന് അറിയില്ലല്ലോ, പറയാന്നറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ ഷെയർ. പിന്നെ പറയാതിരിക്കാൻ പാടുണ്ടോ? വലിയ പാതകമല്ലേ ബിജു ഇവിടെ ചെയ്യുന്നത്. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് ഈ ബിജു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. കാരണം ഗാർഹിക പീഡനത്തിന് കവിതയും ഈ അമ്മൂമ്മയും ഈ മക്കളെയും ഇരയാക്കുന്നു എന്ന് കൂടാതെ വലിയ രീതിയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കലുണ്ട്, നാട്ടുകാർ തന്നെ ചോദിക്കലുണ്ട്. അത് എന്താ പറയാ, മാറ്റേണ്ട ആൾക്കാരല്ലേ മാറ്റേണ്ടത്. നമുക്ക് അവിടെ ഒരു ഒരാൾ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് അമ്മ എടുത്തു ചാടി എന്തെങ്കിലും സംസാരിക്കുന്നതോ അമ്മ കൂടുതൽ സംസാരിക്കുന്നതോ സംസാരിക്കാൻ ഒരു ഇന്റർവ്യൂ തുടങ്ങിയാൽ പിന്നെ അമ്മക്ക് സംസാരിക്കാൻ ഓവർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഏത് ഇന്റർവ്യൂ ഇടും ഏറ്റവും കൂടുതൽ വായിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് ബിജു മാത്രമായിരിക്കും. കാരണം വേക്കുന്ന ഒരാളെ കൊണ്ട് സംസാരിപ്പിക്കൂല. അത് അവ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും, നിങ്ങൾ ഒരാളുടെ അടുത്തും അധികം സംസാരിക്കാൻ പാടില്ല. കാരണം അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയലാണ്. അമ്മ ഒരാളെ കിട്ടിക്കഴിഞ്ഞാല് ഇങ്ങനെ തുറന്ന് പറയും എല്ലാം. അതുകൊണ്ട് അമ്മക്ക് ഇപ്പൊ ഫോണ് വരും. വലിയ പാദങ്ങളാണ് ബിജു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മക്ക് സംസാരിക്കാൻ വിടുന്നില്ല. എടാ സാമാന്യ ബോധമില്ലാത്ത റഷീദെ, ഇവിടെ ബിജു എന്ന് പറയുന്നവന്റെ തല വർക്ക് ചെയ്തുകൊണ്ട് അവന് ബുദ്ധി ഉള്ളതുകൊണ്ടാണ്, നമ്മളെക്കാളൊക്കെ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ ഈ ബിജു എന്ന് പറയുന്ന വ്യക്തിയായത്. അപ്പൊ ബിജുവിന് പ്രത്യേകം നമ്മൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അമ്മയെ കൊണ്ട് എന്ത് സംസാരിപ്പിക്കണം അല്ലെങ്കിൽ കവിത എന്ത് സംസാരിക്കണം, അതായത് ബ്ലോഗിൽ വരുമ്പോൾ ഇവരൊക്കെ എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ബിജു എന്ന് പറയുന്ന ഡയറക്ടറാണ്. ബിജു ആണ് അതിന്റെ ഡയറക്ടർ, ബിജു ആണ് എടുക്കുന്നത്. ഇത് ഫാമിലി ബ്ലോഗ് ആണെന്നും പറഞ്ഞ് ബാലാകോല വായി തോന്നുന്നത് വീട്ടിൽ അപ്പിട്ട കാര്യങ്ങൾ അടക്കം പറയാൻ പറ്റുന്ന രീതിയിലല്ല കാര്യങ്ങൾ എടുക്കുന്നത്. അദ്ദേഹത്തിനൊരു ഡയറക്ഷൻ ഉണ്ട്, അദ്ദേഹത്തിന്റെ വിഷൻ ഉണ്ട്, അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെല്ലാം പറയുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മൾ എടുത്തങ്ങ് ജനങ്ങളെ കാണിക്കും. ആരങ്ങനെ കാണിക്കാൻ തയ്യാറാവുന്നത്? മോളെ വിഷമാവല്ലേ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ, മമ്മൂട്ടിയുടെ പല്ലിനിവിടെ, അതായത് മമ്മൂക്കയുടെ പല്ലിനിവിടെ ഒരു പല്ലില്ല. അദ്ദേഹത്തിന് ആ പല്ല് മാറ്റി വേണമെങ്കിൽ സ്വർണ്ണപ്പല്ലോ അല്ലെങ്കിൽ ഡയമണ്ട് പല്ലോ ഒക്കെ വെക്കാം. എന്നാൽ മമ്മൂട്ടി ഇതുവരെ ആ പല്ല് വെച്ചിട്ടില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇവിടെ കവിത എപ്പോഴെങ്കിലും ഈ പറഞ്ഞ ബിജുവിനോട് എനിക്ക് പല്ല് വെക്കണം അല്ലെങ്കിൽ എന്റെ പല്ല് ശരിയാക്കണം, ക്ലിപ്പിടണം അല്ലെങ്കിൽ അലൈനർ ചെയ്യണമെന്ന് പറഞ്ഞോ ഇല്ലയോ നമുക്കറിയില്ല. അങ്ങനെ റഷീദ് ഇവിടെ പറയുന്നേ ഇല്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവരുടെ പല്ല് ശരിയാക്കണോ അല്ലെങ്കിൽ പല്ല് മൊത്തം പോയിച്ചതിന് ശേഷം അമ്മമ്മ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യണോ, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ. ഫാമിലി ബ്ലോഗ് അല്ലേ അവർ ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അതായത് സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് 2000 സബ്സ്ക്രൈബേഴ്സ് വന്നപ്പോൾ ഈ പറഞ്ഞ ഷീടോക്സിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ
ഒരു സബ്സ്ക്രൈബേഴ്സ് തുടങ്ങി കോടികൾ സബ്സ്ക്രൈബേഴ്സ് ആയ ബിജു മാറിയില്ല. ബിജു അന്ന് ഇന്ന് ഒരുപോലെ ഒരേ രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അഭിനയം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ബിജുവിന് ഒരു സല്യൂട്ട് ആണ് കൊടുക്കണ്ടേ. ബിജു മിടുക്കനാണ്, ബിജു ബുദ്ധിയുള്ളവനാണ്. ഇവിടെ മറ്റേ ചില ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന തന്തയില്ലാത്ത മക്കൾ കാണിക്കുന്ന കോലം കണ്ടു കഴിഞ്ഞാണ്ടല്ലേ, പലരെയും കാണുമ്പോഴത്തേക്ക് ഇവിടുവരെയൊക്കെ അടിച്ച് ഭിത്തി തേക്കാൻ തോന്നുന്നു. അത്രയും അപരാധങ്ങളായി ഫാമിലി ബ്ലോഗേഴ്സ് കുറേ ആൾക്കാർ കാണിക്കുന്നു. ആ രീതിയിലൊന്നും പോവാതെ തങ്ങൾ എങ്ങനെയായിരുന്നു അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി പോകണമെങ്കിൽ വലിയ പാടാണ്. പ്രധാനമായും ഇവിടെ റഷീദ് ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഷീടോക്സ് ഉൾപ്പെടെയുള്ള ആളുകളും ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ പ്രധാന വിഷയങ്ങൾ കവിതയ്ക്ക് ഗാർഹിക പീഡനം കൊടുക്കുന്നു എന്ന തരത്തിലുള്ള ഒരു സംസാരമാണ് ഉണ്ടാവുന്നത്. അത് പറയേണ്ടത് കവിതയാണ്, നമ്മൾ ആരുമല്ല. കവിത സാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ കവിത ജൂന്റെ ഭാര്യ എന്ന നിലയിൽ കവിത സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യക്ഷത്തിൽ ഇവരെ ആരെയും ബിജു ഗാർഹിക പീഡനം നടത്തുന്ന ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നമ്മൾ കണ്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കവിതയ്ക്ക് നാളെ ബിജുവിനെ ഡൈവോഴ്സായി കവിതയ്ക്കും മക്കൾക്കും കൂടി പോയി ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാവും, 100% ഉറപ്പാണ്. ഇതേ രീതിയിൽ സ്വയം പര്യാപ്തതയായിട്ട് ചാനൽ വളർത്തിക്കൊണ്ടുവരാം. കാരണം അത്രയേറെ ജനങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവരെ ഇഷ്ടപ്പെടാൻ മെയിൻ കാരണം ഈ കേരള, ബാംഗ്ലൂർ, കർണാടകയിൽ അടക്കമുള്ള ആളുകൾ ഇവരുടെ ഫോളോവേഴ്സ് ആണെന്നുള്ളതാണ്. അത്രയും അധികം ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ബിജുവിനെതിരെ ഈ ഉന്നയിച്ച രണ്ട് പരാതികൾ, അത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഒരുപക്ഷെ റഷീദിനുള്ള ആ ഒരു വ്യക്തി വൈരാഗ്യം, റഷീദ് പെട്ടെന്ന് പിണങ്ങിയപ്പോൾ റഷീദ് വൈരാഗ്യം തീർക്കാൻ ആരെയോ തേടി നടന്നു, ആരെയും കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയ ആളോട് ഇതൊക്കെ പറയുന്നു, വേറെ ആരോടും പറഞ്ഞാൽ അവർ ഇത് വിശ്വസിക്കത്തില്ല, ബിജുവിനെതിരെ വീഡിയോ ഇടത്തില്ല. അങ്ങനെയുള്ളതുകൊണ്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞു, ഈ പെൺകുട്ടി അത് വീഡിയോ ഇട്ടു. ഇനി ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അതായത് ഈ ഫാമിലി വ്ളോഗേഴ്സിനെ അവരാരെയും ബുദ്ധിമുട്ടിക്കാൻ വരാത്തത് കൊണ്ട്, ബിജുവിനെ പോലുള്ളവർ, അല്ലാത്ത സാമൂഹിക വിബദ്ധങ്ങളുണ്ട്, അതല്ല ബിജുവിനെ പോലുള്ളവർ ഒരിക്കലും സമൂഹത്തിൽ ഒരു തെറ്റായ മെസ്സേജ് കൊടുക്കുന്നില്ല, ഒരു രീതിയിലും സമൂഹത്തിന് ഒരു മോശമായ രീതിയിൽ ഒരു പ്രവർത്തിയും ചെയ്യുന്നില്ല. സോ അത്തരം ആൾക്കാരെ നമ്മൾ എന്തിനാണ് വെറുതെ ഇല്ലാവചനം പറഞ്ഞവരെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നത്? ഇനി റഷീദുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, ബിജുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടെങ്കിൽ ബിജു തീർച്ചയായും തിരുത്തണം, കാരണം ബിജുവിന്റെ കടമയാണത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പ്രധാന വിമർശനം, അതായത് ഇവർ മാറിയില്ല, അടിപൊളി ഡ്രസ്സും ജീൻസിന്റെ പാന്റും ഇട്ട് മോഡേണാക്കി കവിതയെ മാറ്റിയില്ല, അല്ലെങ്കിൽ ബിജു മോഡേൺ ആയില്ല എന്ന് പറയുന്നതിനാണ് ഏറ്റവും കൈയടി ഞാൻ ബിജുവിന് കൊടുക്കുന്നത്. കാരണം ബിജു അന്തസ് ഉള്ളവനാണ്, ബിജുവിനെ അറിയാം ബിജുവിന്റെ ഫാമിലി ജനങ്ങൾ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടെ, അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെന്നാ ബിജു ചിന്തിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ബിജു പോയിക്കൊണ്ടിരിക്കുന്നത്. ബിജു നീ പറഞ്ഞ കണക്ക് മോഡേൺ ആയിക്കൂടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബെൻസ് കാർ കൊണ്ടിട്ടൂടെ, യു പി പോയി ബെൻസ് കാർ എടുക്കാൻ ബിജുവിന് പറ്റാത്തതുകൊണ്ടാണ്, ഇവിടുന്ന് ബെൻസ് കാർ എടുക്കാനല്ലോ. ഇതൊന്നും ബിജു ചെയ്യാതിരിക്കുന്നത് ബിജുവിന് എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടെ ആ ഒരു ഇഷ്ടം പോകുമെന്ന് മനസ്സിലാക്കിയാണ്. അല്ലാതെ ഗാർഹിക പീഡനം നടത്തുന്നു, അല്ലെങ്കിൽ കവിതയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ ബിജു അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, ഗൗരവമില്ലെന്ന് പറഞ്ഞ് എന്തും പറയാൻ ധരിക്കരുത്. സോ തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ 100% ബിജുവിനെ അഭിനന്ദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നാണനിലത്തെ നീയോട് എന്ന് പറയുന്ന കണക്ക് ബിജു ആ നിലയിൽ ഇന്നും നിൽക്കുന്നതുകൊണ്ടാണ് ബിജുവിന് ഇന്നും ഫോളോവേഴ്സ് ഉള്ളത്. മറിച്ച് ബിജു മോഡേണായി, കവിതയും മോഡേണായി, ഒരു പോഷായിട്ടുള്ള ജീവിതം നയിക്കുവാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ തന്നെ പോയി തള്ളക്കി വിളിച്ചേനെ. പറയുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ കടന്നവരാണ്, ഇപ്പൊ കണ്ടിൽ കാണിക്കുന്ന പേക്കൂത്തുകൾ എന്ന് പറഞ്ഞ് തള്ളക്കി വിളിച്ചേനെ. അങ്ങനെ കാണിക്കുന്ന എത്ര പേർക്ക് തള്ളക്കി വിളിയേക്കുന്നത്? അപ്പൊ അങ്ങനെ ചെയ്യാതിരുന്നതാണ് ബിജുവിന്റെ ഇപ്പൊ കുറ്റമെന്നാണ് റഷീദും ഈ പറഞ്ഞ കുട്ടിയും ചില ആളുകളും പറയുന്നത്. സോ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ആൾക്കാർ ഒരു ചുരപ്പുമില്ലെങ്കിൽ വല്ല തൊഴിലുറപ്പിനോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തെങ്ങിന് തടവെടുക്കാനോ പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞ ബിജു ആരെയും ദ്രോഹിക്കാനോ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒരു തരത്തിലും നമ്മുടെ സമൂഹത്തിന് ഒരു വിപത്താവാനോ ബിജു വരുന്നില്ല. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ബിജുവിന്റെ ഫാമിലിയോ ബിജുവിന്റെ ബ്ലോഗോ. സോ തീർച്ചയായും അവരെ വെറുതെ വിടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ റവന്യൂവിനെ സംബന്ധിച്ചാണ് ഒരു കാലത്ത് എല്ലാവരും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്, ഇപ്പം അതിലൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഈ പറഞ്ഞ കണക്ക് സബ്സ്ക്രൈബേഴ്സിന് അനുസരിച്ചുള്ള അത്രത്തോളം വ്യൂസ് ഇല്ല, എന്നാലും സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ റവന്യൂ കിട്ടുന്നുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 3-4 lakhs എങ്കിലും ഉണ്ടാവും. നമുക്ക് കിട്ടുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും 4-5 lakhs എങ്കിലും കിട്ടുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, നന്നായി പോട്ടെ, നല്ല രീതിയിൽ ജീവിക്കട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തു. കൂടെ നിന്നവരോട് എന്തെങ്കിലും നന്ദിയായിട്ട് ബിജുവിന് കാണിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി ബിജു മുന്നോട്ട് പോകാൻ ബിജുവിന് സാധിക്കട്ടെ. ബിജുവിന്റെ കുടുംബം വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഒന്ന് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.